രാജഭരണത്തിൻ്റെ അവശേഷിപ്പുകൾ ഇന്നും ഒരു സുവർണ തിളക്കവുമായി നിൽക്കുന്നുണ്ട് അനന്തപുരിയിൽ. അമ്മ വീടുകളും ഇതിലുൾപ്പെടും. മഹാരാജ സ്വാതി തിരുനാളിൻ്റെ പ്രണയവും സംഗീതവും കണ്ടറിഞ്ഞ തഞ്ചാവൂർ അമ്മ വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് മച്ചകത്തിൽ. മനസ്സും ശരീരവും സംഗീതത്തിലർപ്പിച്ച, പാണ്ഡിത്യവും ലാളിത്യവും ഒരുപോലെ കൈമുതലായിരുന്ന, താൻ ഭരിച്ച രാജ്യത്തെ പ്രകാശമയമാക്കി നിലാവ് പോലെ ജീവിച്ച ഒരു മഹാരാജാവ്. 33 വയസ്സിൽ അണഞ്ഞുപോയ ആ പ്രകാശധാരയുടെ കീർത്തി ഇന്നും നമുക്ക് സ്വന്തം. കലയെ ജീവനുതുല്യം സ്നേഹിച്ച മഹാരാജ സ്വാതി തിരുനാൾ കലോപാസനയ്ക്കായി ഉപയോഗിച്ചിരുന്നതാണ് തഞ്ചാവൂർ അമ്മ വീട് എന്നറിയപ്പെടുന്ന ഈ മാളിക. തിരുവിതാംകൂർ രാജാക്കന്മാർ നായർ സമുദായത്തിൽ നിന്നു വധുക്കളെ സ്വീകരിച്ച് താമസിച്ചിരുന്നത് കൊട്ടാരത്തിലായിരുന്നില്ല. അതിനായുള്ള മണിമന്ദിരങ്ങൾ അമ്മ വീട് എന്നറിയപ്പെട്ടു. വിവിധ ദേശങ്ങളിൽ നിന്നെത്തിയിരുന്ന കലാകാരികൾ വസിച്ച ഈ വീടുകൾക്ക് അരുമന, വടശ്ശേരി, തിരുവട്ടാർ, നാഗർകോവിൽ, തഞ്ചാവൂർ എന്നിങ്ങനെ പേരുകൾ ലഭിച്ചു. തഞ്ചാവൂരിൽ നിന്നെത്തിയ സുഗന്ധവല്ലി അഥവാ സുന്ദരലക്ഷ്മി എന്ന നർത്തകിയുടെ ചിലങ്കകളുടെ താളത്തിനൊത്താടിയത് സ്വാതി തിരുനാളിൻ്റെ മനസ്സു തന്നെയായിരുന്നു. സുന്ദരലക്ഷ്മിയെ സ്വാതി തിരുനാൾ ഈ അമ്മ വീട്ടിലാണ് ആദ്യം പാർപ്പിച്ചത്. പിന്നീട് കുതിരമാളികയിലേക്ക് സുഗന്ധവല്ലി മാറിയെങ്കിലും അവരുടെ സ്മരണാർത്ഥം ഈ വീട് തഞ്ചാവൂർ അമ്മ വീട് എന്നറിയപ്പെട്ടു. തഞ്ചാവൂർ അമ്മ വീട് പ്രധാനമായും രണ്ടു കെട്ടിടങ്ങളാണ്. ഒന്ന് തനി കേരളീയ മാതൃകയിലും മറ്റൊന്ന് ബ്രിട്ടീഷ് ശൈലിയിലും. ദർശനത്തിൽ എല്ലാ അമ്മ വീടുകൾക്കും ഉണ്ടായിരുന്ന ഒരു അപാകത മൂലമാണ് അവയിൽ കുടുംബങ്ങൾ നിലനിൽക്കാതെ പോയതിന് കാരണം എന്നൊരു വിശ്വാസമുണ്ട്. തച്ചുശാസ്ത്രവിധി പ്രകാരമുള്ള അലങ്കാരസ്തംഭം, വീരകാന്ഡം എന്നിവയാൽ അലങ്കൃതമായ ഇതിലെ തൂണുകളിലെ ചിത്രപ്പണികളും ശില്പകലയും ഈ കെട്ടിടത്തിൻ്റെ ഗാംഭീര്യം കൂട്ടുന്നു. പൂർണ്ണമായും മരം കൊണ്ടാണ് ഭിത്തികളുടെ നിർമ്മാണം. പലക കൊണ്ടുള്ള ഭിത്തികളിൽ 1.5 അടിയോളം ഉയരത്തിൽ കൊത്തുപണികളോടുകൂടിയ ഗ്രൂ വർക്കുകൾ കാണാം. 7 അടിയോളം ഉയരത്തിലാണ് മച്ച്. 8 കെട്ടിൻ്റെ നടുമുറ്റത്ത് വശങ്ങളിൽ ദീർഘചതുരാകൃതിയുള്ള നീളൻ കല്ലുകൾ പാകിയിരിക്കുന്നു. നടുമുറ്റത്തിനു ചുറ്റുമുള്ള ഈ സ്ഥലങ്ങളാണ് നൃത്തനൃത്യങ്ങൾക്കായി ഉപയോഗിച്ചിരുന്നത്. ശ്രീമൂലം തിരുനാൾ ഉപയോഗിച്ചിരുന്ന ഒറ്റത്തടിയിൽ തീർത്ത ഡൈനിങ് ടേബിൾ, ഡ്രസ്സിംഗ് ടേബിൾ, കസേര, ബർമിംഗ്ഹാമിൽ നിന്നുകൊണ്ടുവന്ന ലോക്കർ, രാജാവ് കിടന്നിരുന്ന കട്ടിൽ തുടങ്ങിയവയെല്ലാം ഇന്നും രാജഭരണകാലത്തിൻ്റെ സ്മരണകളുമായി ഇവിടെയുണ്ട്. പ്രധാന ബംഗ്ലാവിൻ്റെ മുറികളെല്ലാം വലിയതും ഉയരം കൂടിയതും വായുസഞ്ചാരമേറെയുള്ളതുമാണ്. മഹാരാജാവ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ശംഖുമുഖത്തേക്ക് നടത്തുന്ന ആറാട്ട് കാണുന്നതിനായി അമ്മ മഹാറാണിക്ക് ഇരിക്കാൻ മട്ടുപ്പാവ് പോലെയുള്ള സൗകര്യങ്ങൾ ഇവിടെയുണ്ടായിരുന്നു. രാജവാഴ്ച അവസാനിച്ചതോടെ അമ്മ വീടുകൾ പത്രം ഓഫീസ്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കല്യാണ മണ്ഡപം തുടങ്ങിയവയായി മാറി. എന്നിരുന്നാലും ഈ മാളികയിൽ ചെല്ലുമ്പോൾ ഒരു കാലഘട്ടത്തിൻ്റെ സ്പന്ദനങ്ങൾ നമുക്ക് കേൾക്കാം. നാദസ്വരലയവും ചിലങ്കകളുടെ ചിലമ്പലും കേൾക്കാം. പിന്നെ പ്രണയം നിറഞ്ഞ ഒരു രാജഹൃദയത്തിൽ നിന്ന് തുളുമ്പിയ ഈ വരികളും. ഹലോ
ദേവോപാസനയ്ക്ക് വേണ്ടി നിർമ്മിച്ച ഈ തഞ്ചാവൂർ അമ്മ വീട് ഇന്ന് സിനിമാ സീരിയൽ പ്രവർത്തകരുടെ പ്രിയ ലൊക്കേഷനാണ്. ഇനിയൊരിടവേള, ഇടവേളയ്ക്ക് ശേഷം അകത്തളങ്ങൾക്ക് മോടി കൂട്ടാൻ ക്ലേ മ്യൂറൽസ്.